ജാക്കി ഒരുപാട് സ്ഥലങ്ങൾ കണ്ടു. രണ്ടാം റൗണ്ടാണ് കേരള പര്യടനം നടത്തുന്നത്. ബീഹാറിൽ നിന്നാണ് ജാക്കി കേരളത്തിലെത്തിയത്. കേരളത്തിൽ പക്ഷേ ഇപ്പോൾ രണ്ടാം ഘട്ടം വരുമ്പോൾ ജാക്കിക്ക് നല്ല ചൂടാണ്. പക്ഷേ രാവിലെ നമ്മൾ 10 മണി കഴിഞ്ഞാൽ ഇവനെ നമ്മൾ തണലത്തേക്ക് മാറ്റും. അതിനുശേഷം പിന്നെ വിശ്രമമാണ്. പിന്നെ രാവിലെ മാത്രമേ ഞങ്ങൾക്ക് ജോലിയുള്ളൂ. ആൾ നല്ല ഉഷാറാണ് കേട്ടോ. അപ്പോൾ നമ്മളുമായിട്ട് നല്ല സഹകരിച്ചു. കേരള രാഷ്ട്രീയമൊക്കെ മനസ്സിലാക്കാം. അപ്പോൾ ചില ആൾക്കാരൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ഇങ്ങനെ തലയൊക്കെ കുലുക്കും. ചുമ്മാതാ എന്തായാലേ. അപ്പോൾ ജാക്കിയുമായിട്ടുള്ള നമ്മുടെ യാത്ര ഇപ്പോൾ നിൽക്കുന്നത് എന്താണ്? എന്തെങ്കിലും പറയണോ പ്രേക്ഷകരോട്? ഇതെന്ത് രാഷ്ട്രീയം എന്നൊക്കെയാണ് ആൾക്കാർ ചോദിക്കുന്നത്. സ്റ്റീൽ ബോംബ് പൊട്ടിക്കുക, ബോംബ് പൊട്ടിച്ചത് വലിയ പ്രചരണ വിഷയമാക്കുക, അത് വലിയ രീതിയിൽ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുക, അതൊക്കെ കണ്ടിട്ട് ജാക്കി ഇങ്ങനെ അന്തിച്ച് നിൽക്കുകയാണ്. നമ്മുടെ മനുഷ്യരുടെ ഓരോ കാര്യങ്ങളെ അല്ലേ. ഈ മൃഗങ്ങൾക്കിടയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അവരുടെ ഇടയിൽ ഒരു തെരഞ്ഞെടുപ്പ് നടന്നാൽ ആരായാലും ജയിക്കുക. പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, കാട്ടിലെ തെരഞ്ഞെടുപ്പിൽ സിംഹമാണ് രാജാവ് എന്ന് പറയാറുണ്ട്. നമ്മളുണ്ടാക്കിയതാണ്. കാട്ടിൽ അങ്ങനെ പ്രത്യേകിച്ച് രാജാവും പ്രജയൊന്നുമില്ല. അത് മനുഷ്യനുണ്ടാക്കിയൊരു കാഴ്ചപ്പാടാണ്. കാട്ടിനിടയിലും രാജാവൊക്കെ ഉണ്ടെന്ന്. പക്ഷേ സിംഹത്തിൻ്റെ ക്വാളിറ്റി എന്താ? കാട്ടിലെ ഏറ്റവും ശക്തിയുള്ള മൃഗം സിംഹമല്ല എന്ന് പ്രേക്ഷകർക്കറിയാം. ഏറ്റവും വേഗത്തിലോടുന്നതും സിംഹമല്ല എന്നത് പ്രേക്ഷകർക്കറിയാം. പക്ഷേ എന്നിട്ടും സിംഹം എന്തുകൊണ്ടായിരിക്കും കാട്ടിലെ രാജാവായത്? അത് അങ്ങനെ കേട്ടോ. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം, ഏതൊരു സാഹചര്യത്തിലും പതറാതെ നിൽക്കുന്ന ജീവി എന്ന നിലയിലായിരിക്കണം സിംഹത്തെ കാട്ടിലെ രാജാവാക്കി മനുഷ്യൻ മാറ്റിയത്. മനുഷ്യൻ എവിടെ ചെന്നാലും രാജാവാകാനുള്ള ആഗ്രഹം ഉള്ളതുകൊണ്ട് കാട്ടിലെ മനുഷ്യർക്കിടയിലും രാജാവുണ്ടെന്ന് മനുഷ്യൻ സങ്കല്പിച്ചു. അത്രേ ഉള്ളൂ. പാവം കുതിരയെ നിങ്ങൾ എവിടെ പ്രതീക്ഷിക്കും? ശരിക്കും പറഞ്ഞാൽ ഈ കുതിരയൊക്കെ മനുഷ്യനോട് ഇത്ര ഇണങ്ങി ജീവിക്കുന്ന പോലൊരു ജീവിയുണ്ടല്ലോ. വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇടയ്ക്ക് നല്ല സ്നേഹമാണ്. ഇടയ്ക്ക് ഭക്ഷണം കൊടുത്തില്ലെങ്കിൽ ക്യാരറ്റ് കിട്ടിയാൽ ഹാപ്പിയാണ് കേട്ടോ ഇവൻ. അപ്പോൾ ശരി. അപ്പോൾ ജാക്കി